ഹേയ് മച്ചമാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിൻ്റെ വെബ് സീരീസ് തുടങ്ങുകയാണ്. സ്റ്റോറി മോഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു വണ്ടി എടുക്കാൻ പോകണം. നമ്മൾ ഈ സ്കോർപ്പിയോ എന്തായാലും കുറേ പഴയതായിട്ട് ഉണ്ട്, കളിയില്ല, കുറേ പഴയതായി. നമ്മൾ ഒരു എന്താ പറയുക 11 കൊല്ലമായി വാങ്ങിച്ചിട്ടൊക്കെ. അപ്പോൾ നമുക്കിന്ന് പുതിയ വണ്ടി. അപ്പോൾ നമ്മളൊരു ഫ്രണ്ട് നമുക്കൊരു ഒരു അവസരം തന്നേക്കാണ് ട്രേഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ട്രേഡ് ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഏകദേശം ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഒരു എയർപോർട്ടിലേക്ക് നമ്മൾ വേഗം പറഞ്ഞു കാണാം. അപ്പോൾ നമ്മുടെ മഹീന്ദ്രയുടെ ഒരു താറാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഫ്രണ്ടിനെ കാണാമല്ലോ. അവനവിടെ പോയി. അവനൊരു മാഫിയാണെന്ന് പറഞ്ഞു. മാഫിയയുടെ ഒരു ബോസാണ്. നമുക്കെന്തായാലും അവനൊന്ന് വിളിച്ചു നോക്കാം. ചേട്ടൻ നീ എവിടെയാ? ഓക്കെ, നമുക്ക് എന്തായാലും അവനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞത് അവനിവിടെ ഇല്ല എന്നാണ് കേട്ടോ. അവൻ ഇവിടെ വണ്ടി ഇട്ടിട്ട് പോയിട്ടാണ്. ഇവിടെ ഈ താറ് ഇട്ടിട്ട് പോയേക്കാണ്. ഇപ്പോൾ പറഞ്ഞു വെച്ചാൽ ആ കീ എടുത്തിട്ട് നമ്മൾ സ്കോർപ്പിയോയിൽ വെച്ചാൽ മതി, പുള്ളിക്കാരൻ വന്ന് എടുക്കാമെന്നാണ്. പുള്ളിക്കാരൻ്റെ ഏതൊരു ഗാർഡാണ് കേട്ടോ വണ്ടി നമുക്ക് കൊണ്ടുവന്നേക്കണം. എന്തായാലും നമുക്ക് ഇത് എടുത്തിട്ട് പൊക്കോളാണ് പുള്ളിക്കാരൻ പറഞ്ഞേക്കണം. നമുക്കിത് പിന്നെ കാണാമെന്നാണ് പറഞ്ഞേക്കണം. ഇത് ട്രേഡ് ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല എന്നാണ്. നമുക്കിപ്പോൾ നമുക്കിതൊരു പുതിയ വണ്ടി കിട്ടിയിരുന്നു. അപ്പോൾ നമുക്കെന്തായാലും സെറ്റാണ്. ഇൻറ്റീരിയറൊക്കെ സെറ്റാണ്. ഓക്കെ, ഇതിപ്പോൾ പിന്നെ ഇത് നമ്മുടെ പ്രൈവറ്റ് ജെറ്റാണ് കേട്ടോ. നമ്മൾ എടുത്തിട്ടുള്ള നമ്മുടെ പ്രൈവറ്റ് ജെറ്റാണ്. നമ്മുടെ താറിൻ്റെ ഇൻറ്റീരിയറൊക്കെ നല്ല ലെവലാണ്. അത്യാവശ്യം ഒരു ഓഫ് റോഡിനൊക്കെ പറ്റിയൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ കാറെന്തായാലും കൊള്ളാം. ഇത് നമ്മുടെ പ്രൈവറ്റ് വണ്ടിയാണ്. പ്രൈവറ്റ് പ്ലെയിനാണ് കേട്ടോ. എന്തായാലും ഇനി ആ സ്റ്റോറി മോഡ് എന്തായാലും ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് കാർ ഇങ്ങനെ വിട്ടാൽ ശരിയാകത്തില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് മോഡിഫിക്കേഷൻ വരും. അപ്പോൾ നമ്മൾ സുഗുണമാമൻ്റെ മോഡിഫിക്കേഷൻ സെൻറ്ററിൽ പോവാണ്. സുഗുണമാമൻ്റെ മോഡിഫിക്കേഷൻ സെൻറ്ററിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ അതാണ് ബേസിക്കലി സുഗുണമാമൻ്റെ മോഡിഫിക്കേഷൻ സെൻറ്റർ. സുഗുണമാമൻ വേറെ ലെവലായിട്ട് മോഡിഫിക്കേഷൻ ചെയ്ത് നമുക്ക്. സുഗുണമാമൻ ഇവിടെ ഇല്ല. അതായത് സുഗുണമാമനെ വിളിച്ച് പറയാം, സീനൊന്നുമില്ല. ഓക്കെ, സുഗുണമാമ വണ്ടി ശരിയാക്കിയിരുന്നേ. ഓക്കെ, സുഗുണമാമനോട് നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് വണ്ടി താർ മോഡിഫിക്കേഷൻ ചെയ്തത്. സുഗുണമാമൻ പറഞ്ഞിരിക്കുന്നത് ഈ പൊക്കോ ഞാൻ മോഡിഫിക്കേഷൻ ചെയ്തിട്ടിട്ട് വിളിക്കാനാണ്. നമ്മൾ മഹീന്ദ്ര താർ മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോനെ വലിയ ടയറാക്കിലോ സുഗുണമാമ മാസ്. നമ്മൾ ഇവിടേക്ക് ഇപ്പോൾ വണ്ടി കൊണ്ടൊന്നല്ല വന്നത്. നമുക്ക് ഇനി വല്ല എടുത്തോണ്ട് പോകാൻ ആരും ഉണ്ടാകത്തില്ല. നമ്മളൊരു ടാക്സി വിളിച്ചിട്ടുണ്ട് ഒന്ന്. ഈ സുഗുണമാമൻ നമ്മുടെ വണ്ടിയിൽ ടയറൊക്കെ അവിടെ പോയി. പക്ക ഓഫ് റോഡ് ആക്കി വന്നിട്ടുണ്ട്. എന്താ പറയുമ്പോൾ എൻ്റെ മോനെ ഹൈറ്റ് ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇടുത്തേക്കാട്ടോ. എൻ്റെ മോനെ സുഗുണമാമൻ മാസ്. സുഗുണമാമൻ എന്നാലും നമ്മൾ ഓൺലൈൻ വഴി പേയ്മെൻ്റ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സുഗുണമാമൻ ഒക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സുഗുണമാമനോട് ബിഗ് താങ്ക്സ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സുഗുണമാമൻ വണ്ടി ചെയ്ത് വെച്ചൊക്കെ നോക്കിയേ, പൊളിയാക്കി. നമ്മുടെ പണ്ടത്തെ താറാണോ എന്ന് തന്നെ തോന്നുന്നില്ല. ഇതൊരു സുഗുണമാമൻ മാസാണ് കേട്ടോ. നമ്മുടെ ചെക്കൻ സുഗുണമാമൻ മാസ്. ഓക്കെ, സുഗുണമാമൻ അവിടെ ഇട്ടിട്ട് പോകാൻ പറഞ്ഞു. പക്ഷെ ഇട്ടിട്ട് പോകാൻ പറഞ്ഞപ്പോൾ നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ഇതിപ്പോൾ നമ്മുടെ മാൻഷനാണ് അവിടെയാണ്. ഓക്കെ, അപ്പം എന്താണ് എന്തായാലും വേറെ ലെവലായിട്ടുണ്ട്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് എന്തായാലും ഈ മഹീന്ദ്ര താറും കൊണ്ട് നമുക്ക് ഒരു സ്ഥലം വരെ പോവാം. നമുക്ക് എന്തായാലും എവിടേക്ക് പോവാം? ഞാൻ ആലോചിക്കട്ടെ. ആകെ നമുക്ക് ഈ വണ്ടിയും കൊണ്ട് ഒരു ബീച്ചിലേക്കൊരു ട്രിപ്പ് പോവാം. ഓക്കെ, ഇതിപ്പോൾ എന്തായാലും നമുക്ക് സെറ്റാണ്. വണ്ടി സുഗുണമാമൻ മാസാക്കി തന്നിട്ടുണ്ട്. ഒരു മോൺസ്റ്റർ ട്രക്കാണ് സുഗുണമാമൻ നമുക്ക് വേണ്ടിയിട്ട് ഓഫർ ചെയ്തത്. ഇല്ലെങ്കിൽ നമുക്ക് ഇത് ഇവിടെ പാർക്ക് ചെയ്യണ്ട, നമുക്ക് ഫ്രണ്ടിൽ പാർക്ക് ചെയ്തേക്കാം. ഒരു ഷോ ഓഫൊക്കെ അല്ലേ മഹീന്ദ്ര താർ ഇങ്ങനെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്ത് എടുക്കേണ്ട പോലെ ഇരിക്കട്ടെ അല്ലേ? അതല്ല തന്നെ ശരി. ഓക്കെ, ആൾക്കാരൊക്കെ ഒന്ന് കാണട്ടെ. ഓക്കെ,
താറ് നമുക്കിവിടെ പാർക്ക് ചെയ്തേക്കാം. ഓക്കേ, ചെക്കൻ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ അക്കൂസ് ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ഒറ്റ മഹീന്ദ്ര താറ് വേറെ ലെവൽ. പിന്നെ നമുക്കിപ്പോൾ ആകെ കൂടി ഉള്ളത് ഈ ഒരു ബൈക്കാണ്. വേറെ ബൈക്കൊന്നുമില്ല. അടുത്തൊരു ബൈക്ക് വാങ്ങിക്കണം. അതുപോലെ നമുക്ക് എന്താ പറയുക, ഒരു താറും അത് ഞാൻ പരിക്കിട്ട്. അതുപോലെ നമ്മുടെ സുഗുണമാമനില്ലേ, മാസുമാമനില്ലേ, മാസുമാമൻ ശരിയാക്കി തരും അല്ലേ. ഇതൊരു യമഹയുടെ ബൈക്കാണ്. ഓക്കെ, യമഹയുടെ ഏതായിരുന്നു ഞാൻ പറഞ്ഞു, ഈ മോഡലിൻ്റെ നേര്. വേറെ ലെവൽ ബൈക്കാണ്. അത്യാവശ്യം സ്പീഡൊക്കെ വരും. നമുക്കൊരു കവാസാക്കി നിഞ്ച വാങ്ങിക്കണം, ഒരു H2R തന്നെ വാങ്ങിക്കണം. പിന്നെ ഇത് നമ്മുടെ ഫ്രണ്ടിൻ്റെ ഒരു ബൈക്കാണ്. അയ്യോ വേണ്ട, കണ്ട നമ്മളെ തലമുണ്ട അടിച്ചൊളിക്കും. ഓക്കെ, ഇതെന്താണ് ഈ കടിക്കാത്ത മതി. ഓക്കെ, അവിടെ കടിക്കട്ടെ. അല്ല പിന്നെ അവനോട് കാറ്റ് വീശപ്പോൾ വീണെന്ന് പറയാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട് നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ. വീടല്ല, നമ്മുടെ മഹീന്ദ്ര താർ ദോഗ് എടുക്കണം. അവിടെ ഒരു മോൺസ്റ്റർ ട്രക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താണ് പരിപാടി, നമുക്ക് ജസ്റ്റ് നമുക്ക് ഒരു ഫ്രഷ് ആവാം. അപ്പോൾ ഇന്നത്തെ വെബ് സീരീസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ടിൽ ദെൻ ബൈ.